Hi friends, welcome back to Roy Welder. Roy Welder is a very good video. We are going to Ertiga. We are doing Ertiga. We are doing Ertiga. We are doing Ertiga. We are doing fog lamp. We are doing a fog lamp. We are doing a DR. We are doing a headlight. We are rain guard. I follow a company stereo matched in a 9-inch inder adipoli stereo namlila ada in under 9-inch inder and road is system of it and the other pola set to render debug to verina bagandalo. A bagdan a little adipoli at luru wood underu finish. Machenale wooden finish stylish kitten or wooden stylish kitten with namla ada in under a bagat. The Sherikin Amkuverina, the friendly dashboard maker and device. Only your piece in the Alatilver in the piece. Pinna dryer bagate, tatata, right side, latta, cherry revisor. The Sheriki stereo and out of it in the bagana. Sherikin Alanana Savarana show over in the Rabag, the corrected to him. Anamal fit time and a primer on carrying like it and a ladivolator and fittings over in the three video, the other lung in a corrected to the three video, three good deliver in a southern and the videos of the chair that and a chair. Fast track ivalare cheri cheri videos maximum 15 minute ki varar idippo already ippo 21 minute kaanunnund edit cheyanalloke annu edit cheyid kalanjittu njan cheyyullo appo edu vandikku vaanile Ertiga il ippo company varuna full option vandilekku ee stylish kit varunnund pakshe namaku pale full option allatha vandigalle paladilo idilla. The Android system is a steering controller. We have a company set to fit a steering controller. We have a kit. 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 We have a ഇപ്പ കമ്പനി സെറ്റ് നമ്മൾ മാറ്റിട്ട് ആൻഡ്രോയിഡ് സിസ്റ്റം വെക്കുന്നു ഇനി ഇപ്പ അതല്ല ഇത് മാത്രം ഫിറ്റ് ചെയ്യാൻ വരുന്ന ഒരു വണ്ടിയാണെങ്കിൽ പോലും സ്റ്റീരിയോ ഉരിയാലും നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ ശരിക്കും നല്ലൊരു സ്റ്റൈൽ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് അതാണ് പിന്നെ ഈ ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞു ചെറിയൊരു പീസ് വരുന്ന ഈ റൈറ്റ് സൈഡിൽ പിന്നെ ഡോറിന്റെ രണ്ട് ഭാഗത്തും ഇപ്പ ഞാൻ ആ സ്വിച്ച് വരുന്ന ആ ഭാഗത്തും അതിന്റെ തൊട്ടുമുകളിലും ഫ്രണ്ടിൽ രണ്ട് ഡോറിൽ ഈ രണ്ട് പീസ് വരും ബാക്ക് ഡോറിൽ ഒരേ പീസ് ആണ് അതിൽ വരുന്നത് അതേപോലെ നമ്മുടെ സിസ്റ്റം വരുന്നത് നല്ല സ്റ്റൈൽ ആയിട്ടുള്ള ഒരു 9 ഇഞ്ചിന്റെ സിസ്റ്റം നല്ല അടിപൊളി ആയിട്ടുള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ആണ് നമ്മൾ ചെയ്യുന്നത് അതേപോലെ തന്നെ റെയിൻ ഗാർഡ് വരുന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ക്രോം ഫിനിഷ് ഉള്ള റെയിൻ ഗാർഡ് ആണ് ചെയ്യുന്നത് അതേപോലെ നല്ലൊരു അടിപൊളി സ്പോയിലർ ഒരെണ്ണം ഫിറ്റ് ചെയ്യുന്നുണ്ട് അതേപോലെ തന്നെ ബാക്കിലേക്ക് ഉള്ള കുറച്ച് ക്രോമുകൾ ശരിക്കും ആറ് അഞ്ച് ആറ് ക്രോം ബാക്കിൽ വരുന്നുണ്ട് ഇതിലൊരു ക്രോം ഒഴിച്ചെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് അതുപോലെ റിയർ റിഫ്ലക്ടർ എൽ ഇ ഡി നമ്മൾ ചെയ്യുന്നുണ്ട് യു ക്രോം ചെയ്യുന്നുണ്ട് അതേപോലെ ടെയിലൈറ്റ് ക്രോം ചെയ്യുന്നുണ്ട് അതേപോലെ തന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ വിൻഡോ ഗാർണിഷ് ലോവർ ചെയ്യുന്നുണ്ട് ഈ ഡോറിൽ ഞാൻ പറഞ്ഞു രണ്ട് പീസ് വരും ഒന്ന് ഇപ്പം ഞാൻ കൈവച്ച ഭാഗത്ത് ഒന്ന് തൊട്ടുമുകളിൽ കൈവച്ച ഭാഗത്ത് അവിടെ നീളത്തിൽ ഈ സെയിം ഈ അതേ കളർ കളറിൽ തന്നെ ബാക്ക് ഡോറിൽ ഒരേ പീസ് വരുള്ളൂ രണ്ട് സൈഡിലും ഒരേ പീസ് അതേപോലെ തന്നെ ഇതിൻ്റെ സീറ്റ് ഇട്ടാ സീറ്റ് നമ്മൾ നല്ലൊരു അടിപൊളി സീറ്റാണ് നമ്മൾ ചെയ്യുന്നത് നമുക്ക് 1-inch ഫോമൊക്കെ കിട്ടുന്ന നല്ലൊരു അടിപൊളിയായിട്ടൊരു സീറ്റ് കവർ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് സീറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു അല്ല സീറ്റ് അല്ല സോറി ഈ ഫോഗ് ലാമ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു ഡി ആറിലടക്കമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എൽ ഇ ഡി ഫോഗ് ലാമ്പ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് അതിൻ്റെ ഫിറ്റിങ്സ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഫിറ്റിങ്സിന് പോലും നമുക്ക് വയർ കട്ടിങ്ങോ അങ്ങനെയുള്ള യാതൊരു വക പ്രശ്നങ്ങളും നമുക്ക് വരുന്നില്ല ഒരു വയർ പോലും നമ്മൾ കമ്പനി വണ്ടിയിൽ കമ്പനി വരുന്ന ഒറ്റ വയർ പോലും നമ്മൾ കട്ട് ചെയ്യില്ല അതിൽ നിന്നെല്ലാം കപ്ലർ ഇട്ടിട്ടാണ് നമ്മൾ കണക്ഷൻ എടുക്കുന്നത് കമ്പനി ചെയ്യുന്ന അതേ സിസ്റ്റം തന്നെയാണ് അതേപോലത്തെ കപ്ലർ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് പിന്നെ നമ്മൾ ചെയ്യുന്നതാണ് ഒരു ഹോൺ ബ്ലാക്ക് പേൾ എന്ന് പറഞ്ഞ ഹെല്ലയുടെ ഒരു അടിപൊളി ഹോണാണ്
കമ്പനി വരുന്ന രണ്ട് ഹോണിൽ വരുന്നുണ്ട്. ആ ഹോൺ നമ്മൾ ഊരിയിട്ട് ഇതിൻ്റെ കണക്ഷനിൽ കൊടുക്കുക വേണ്ടു. ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ഹോണുള്ള വണ്ടിയിൽ നമുക്ക് വയറിംഗ് കിറ്റോ അല്ലെങ്കിൽ നമ്മുടെ റിലേ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ആ ഹോൺ ഊരുന്നു, അതേ കണക്ടറിൽ ഇത് ഫിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ സീറ്റിൻ്റെ വർക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ബീജും അതേപോലെ തന്നെ ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ്, ഡയമണ്ട് കട്ടാണ് ചെയ്യുന്നത്. 1 ഇഞ്ച് ഫോം ഇട്ട് ചെയ്യുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവറാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് ഇത് വാഷ് ചെയ്യാം, അതേപോലെ തന്നെ എന്ത് അഴുക്ക് വന്നാലും നമുക്ക് വാഷ് ചെയ്യാം. അതുപോലെ തന്നെ കരിമ്പൻ വന്നാലും അത് ഫോം ക്ലീനർ വെച്ച് ബ്രഷ് ചെയ്തെടുക്കാൻ പറ്റും. സീറ്റ് ശരിക്കും ബീജ് കളറും കൂടി അതിൽ ബ്ലാക്കും കൂടി മിക്സ് ചെയ്ത് തരുമ്പോൾ നല്ല ഷോ ചെയ്യാൻ കേട്ടോ. അത് ഞാൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് കാണിച്ചിട്ട് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ ഫോട്ടോ ഞാൻ കറക്റ്റായിട്ട് എടുത്ത് കാണിച്ചുതരാം. അതേപോലെ തന്നെ നമ്മളിൽ ആംബിയൻസ് ലൈറ്റ് ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലെ ഡാഷ്ബോർഡിൻ്റെ അടിയിൽ 2 ആംബിയൻസ് ലൈറ്റ് ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സീറ്റിൻ്റെ ഒരു സീറ്റിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവർ നമ്മൾ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ സീറ്റിൻ്റെ ഫ്രണ്ടിൽ രണ്ടാമത്തെ സീറ്റിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കറക്റ്റായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 ഇഞ്ച് ഫോം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്, ബ്ലൂ സ്റ്റാറിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ അടിപൊളി നല്ലൊരു ക്യാമറ നമ്മളിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും നമുക്ക് 1 ഇയർ റീപ്ലേസ്മെൻ്റ് വാറണ്ടി ഉള്ള സെറ്റാണ്. ഒരു കാരണവശാലും നമുക്കത് മാറേണ്ടി വരില്ല. എന്താ കാരണം വെച്ചാൽ ഒരു കംപ്ലയിൻറ്റും ഇതുവരെ നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് വന്നിട്ടില്ല. വാറണ്ടി പീരീഡിലും കംപ്ലയിൻറ്റ് വന്നിട്ടില്ല. വാറണ്ടി കഴിഞ്ഞിട്ടും ഇതുവരെ നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം അങ്ങനെ നമുക്ക് കംപ്ലയിൻറ്റ് വളരെ അപൂർവമായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 9 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അത് മാത്രമല്ല അതിന് ഗ്ലോസി പാനല്, പാനല് നമ്മൾ ആഡ് ചെയ്യുന്നത് ഗ്ലോസി പാനലാണ് വേണ്ട, നല്ല ഗ്ലോസി പാനലിലാണ് നമ്മളിത് ആഡ് ചെയ്യുന്നത്. മറ്റ് മാറ്റ് ഫിനിഷുള്ള സാധാരണ വരുന്ന പാനലും മാറ്റ് ഫിനിഷാണ്. വണ്ടിയുടെ ആ ഭാഗത്തും വരുന്നത് മാറ്റ് ഫിനിഷ് തന്നെയാണ്. നമ്മൾ ആഡ് ചെയ്യുന്നത് ഗ്ലോസി പാനലാണ്. ഇപ്പോൾ ഗ്ലോസി പാനലിൽ നമ്മളത് ഫിറ്റ് ചെയ്തു. നിങ്ങൾക്കറിയാം, കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് നല്ല ഷോ ആയിട്ടുണ്ട്. അപ്പോൾ 4 സ്ക്രൂസ് ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തു. ഇതാണ് നമ്മളെ അതിൻ്റെ വയർ വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ വയർ കട്ടിങ്ങിൻ്റെ കേസ് ഇപ്പോൾ വണ്ടികൾ കത്തിയിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ നമുക്കറിയാം. ഞാൻ അതുകൊണ്ടാണ് കറക്റ്റായിട്ട് കാണിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കാണുന്ന ബ്ലൂ കപ്ലർ, ആ കപ്ലർ അങ്ങനെ തന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ പുതിയ കപ്ലറിലേക്ക് ഞാനിപ്പോൾ കൊണ്ടുവന്ന കപ്ലറിലേക്ക് വെറുതെ പ്ലഗിങ് സിസ്റ്റമാണ്. മെയിൽ ഫീമെയിൽ കപ്ലറാണ്. യാതൊരു കാരണവശാലും കണ്ട അതിലേക്ക് വെറുതെ പ്രസ്സിങ് മാത്രം, വയർ കട്ടിങ്ങോ അല്ലെങ്കിൽ സ്ലീവ് ചെയ്ത് കൊടുക്കുക അങ്ങനെയുള്ള യാതൊരുമൊക്കെ പ്രശ്നം നമുക്ക് അതിൽ വരുന്നില്ല. ഏത് ഈ സ്റ്റീരിയോയിൽ വരുന്ന ഏത് ഫിറ്റിങ്ങും ഏത് കണക്ഷനും നമുക്ക് വരുന്നത് കപ്ലർ ഇട്ടുള്ള ഫിറ്റിങ്ങാണ്. മെയിൽ ഫീമെയിൽ കപ്ലർ ഇട്ടുള്ള ഫിറ്റിങ്ങാണ്. യാതൊരു കാരണവശാലും നമുക്ക് വയർ കട്ടിങ് അങ്ങനെയുള്ള ഒരു കുഴപ്പം നമുക്ക് വരുന്നില്ല. അതിൻ്റെ സോക്കറ്റുകൾ ഞാൻ കാണിച്ചു തരാം. സോക്കറ്റുകൾ കണ്ടില്ലേ, ആ കുത്താ ഇപ്പോൾ 4 സ്ക്രൂസാണ് ഞാൻ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 4 സോക്കറ്റുകൾ, ആ വൈറ്റ് കളറിൽ കാണുന്ന ഒറ്റ സോക്കറ്റാണ്. അവർ ഈ സൈഡിൽ ലെഫ്റ്റിൽ കാണുന്ന ബ്ലാക്കാണ് മെയിൻ സോക്കറ്റ്. ഇനി ബാക്കിലേക്ക് നമ്മൾ ഒരു റിഫ്ലക്ടർ വരുന്നുണ്ട് ബമ്പറിൽ. അത് മാറ്റിയിട്ട് നമ്മൾ അതാണ് ഈ ഇതാണ് ഐറ്റം. അത് മാറ്റി നമ്മൾ ഊരിയത്, അത് മാറ്റിയിട്ട് അതിൽ നമ്മൾ LED ഉള്ളത് മാട്രിക്സ് എന്ന് പറയും. നമ്മളത് പാർക്ക് ബ്രേക്ക് ഇൻഡിക്കേറ്റർ മൂന്നും കൂടി വരുന്നതിനാണ് നമ്മൾ മാട്രിക്സ് എന്ന് പറയുന്നത്. സാധാരണ ഇതിൽ ഇൻഡിക്കേറ്റർ വരാറില്ല, വെറുതെ പാർക്കും ബ്രേക്കും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഫിറ്റിങ്സിനും നമുക്ക് വയർ കട്ടിങ് ഇല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ കപ്ലർ ഇട്ടിട്ടാണ് ചെയ്യും. 3-4 കണക്ഷൻ നമുക്ക് അതിൽ വരിച്ചിരിക്കും. ഒരു സൈഡിൽ 4 കപ്ലർ നമ്മൾ ഉപയോഗിക്കും. 1 കോമൺ എർത്ത്, പിന്നെ 1 ബ്രേക്കിൻ്റെ കണക്ഷൻ, 1 പാർക്കിൻ്റെ കണക്ഷൻ, 1 ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷൻ. അപ്പോൾ ഈ 4 കപ്ലർ ഇട്ടിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും വയർ കട്ടിങ് എന്നുള്ള ഒരു പ്രശ്നം അവിടെ ഉദിക്കണില്ല. ഇപ്പോൾ നമ്മൾ ഡോറിലേക്കുള്ള സ്റ്റൈലിഷ് കിറ്റ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഭാഗത്താണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ കൈ വയ്ക്കുന്ന ഭാഗത്ത് ഫിറ്റ് ചെയ്തു. ഇപ്പോൾ മുകളിലെ ഭാഗത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാണ്. നമ്മൾ പ്രൈമർ ഇട്ടിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. അതിലാണ് നമുക്ക് ഐറ്റം അതിൽ വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു. ഇപ്പോൾ പ്രൈമർ ഇട്ടേണ്ടത് പ്രസ് ചെയ്യണം. ഉണ്ടോ, ഇത്ര ഉള്ള അതിൻ്റെ ഫിറ്റിങ്സ്. വെറുതെ നമ്മൾ കറക്റ്റ് ആ സെയിം അളവ് ആ കറക്റ്റ് മോഡലാണ് വരുന്നത്. കറക്റ്റ് അവിടെ പ്രൈമർ ഇതാക്കി നമ്മൾ ഫിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇത് ശരിക്കും വണ്ടിക്ക് നല്ല ഷോ വരുന്ന ഒരു ഐറ്റമാണ്. അത് മാത്രമല്ല നമ്മളെ സ്വിച്ചസ് വരുന്നുണ്ടല്ലോ നമ്മുടെ ആ ഭാഗത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം അവിടെ അഴുക്ക് വരുന്ന ഭാഗം നമ്മൾ കൈ ചിലവർ വയ്ക്കാറുണ്ട്. ഒന്നും നമുക്കറിയില്ല, ബ്ലാക്ക് പീസ് ആയതുകൊണ്ട് ഒരു കംപ്ലയിൻറ്റും വരില്ല. കണ്ടോ, ഇതേപോലെ തന്നെ നമ്മൾ പ്രൈമർ ഇട്ടതിന് ശേഷം അതും നമ്മൾ ഒട്ടിക്കുകയാണ്. വളരെ സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഞാനതൊന്ന് ഫാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ അതിൻ്റെ വീഡിയോ കണ്ടമാനം വീഡിയോ കയറി പോകും, അതുകൊണ്ടാണ് ഫാസ്റ്റായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ അറിയാം നല്ല ഷോ വരുന്ന റൈറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇപ്പോൾ നമ്മൾ 4 പീസ് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലെ ഫ്രണ്ട് ഡോറിൽ ലെഫ്റ്റ് സൈഡിൽ ഒട്ടിച്ചു, അപ്പോൾ ലെഫ്റ്റ് സൈഡിലെ ബാക്ക് ഡോർ ഒട്ടിച്ചു. ഇങ്ങനെയാണ്.
അതേപോലെ നമ്മുടെ സീറ്റിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സീറ്റിൻ്റെ ഫോട്ടോ ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ച് കാണിക്കാന്നുള്ളത്. വണ്ടിയുടെ ഉള്ളിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് അത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അത് മുന്നേ തന്നെ ഇത് വണ്ടിയിൽ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഹെഡ് റെസ്റ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ എടുത്തത്. ഇതേപോലെ നമ്മുടെ ആംബിയൻസ് ലൈറ്റ്, ഇതേ ഫ്രണ്ടിൽ ഡാഷ് ബോർഡിൻ്റെ അടിയിൽ നീല ലൈറ്റ് കത്തുന്നുണ്ട് ആംബിയൻസ് ലൈറ്റ്. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലെ സീറ്റിൻ്റെ അടിയിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഫിറ്റിങ്സിന് വയർ കട്ടിങ്ങിൻ്റെ പ്രശ്നം ഒതുക്കുന്നില്ല. ഇതിൻ്റെ കണക്ഷൻ വരുന്നത് ഡോർ സ്വിച്ചിൽ നിന്നാണ്. അത് കപ്ലർ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഡോർ തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ലൈറ്റ് കത്തും, അതേപോലെ ഡോർ അടയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് കെടും. ഇനി നമുക്ക് ഫ്രണ്ടിലെ ഡി ആറിൽ കത്തിച്ചു നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വൈറ്റ് ഡി ആറിൽ നമ്മൾ കത്തിച്ചിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു ഡി ആറിലാണ്. ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ആ ഡി ആറിൽ ഓറഞ്ച് കളർ അല്ലെങ്കിൽ യെല്ലോ കളറിൽ അത് ഫ്ലാഷ് ചെയ്യും. അത് മാത്രമല്ല ഇതിൻ്റെ എൽ ഇ ഡി അതിൻ്റെ ലൈറ്റും ഫോഗ് ലൈറ്റും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫോഗ് ലൈറ്റാണ്. ആ കത്തിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഞാൻ ക്യാമറയിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലൈറ്റാണ്. ശരിക്കും നല്ല ലൈറ്റും ഉണ്ടാവും അത്. അത് ആവശ്യത്തിന് മാത്രമേ ഇടാനും പാടുള്ളൂ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മൾ താഴ്ത്തിക്ക് ആക്കിയിട്ടാണ് മാക്സിമം ചെയ്യുന്നത്. കണ്ടോ നല്ല ലൈറ്റ് വരുന്നുണ്ട്. ഫോണൊന്ന് അടിച്ചേ. അപ്പോൾ നമ്മളതിൻ്റെ ഹോണും അടിച്ച് കേട്ടു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹോണാണ്. അപ്പോൾ ഇത് വിൻഡോ ഗാർണിഷ് ലോവർ നമ്മൾ ഒട്ടിച്ചു. അതിൻ്റെ മേലെ വരുന്ന ഒരു ചെറിയൊരു പേപ്പറിൻ്റെ ഒരു സ്റ്റിക്കർ സ്ക്രാച്ചസ് ഇടാണ്ടിരിക്കാനുള്ളത്, അത് നമ്മളിതേ പൊളിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വരുന്ന മൂന്ന് പീസാണ് വരുന്നത്. ഒരു സൈഡിലേക്ക് രണ്ട് ഡോർമിഴിക്കും, ബാക്കിലത്തെ ക്വാർട്ടർ ഗ്ലാസിൻ്റെ മുകളിലേക്ക്. അങ്ങനെ ടോട്ടൽ രണ്ട് സൈഡും കൂടെ ആറ് പീസ് നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ റെയിൻ ഗാർഡ് നമ്മൾ ഒട്ടിച്ചു. അതുമ്പോഴും ഒരു സ്റ്റിക്കർ വരുന്നുണ്ട് സ്ക്രാച്ചസ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അത് ശരിക്കും ഗ്ലാസ് മുഴുവൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ക്രോം മുഴുവൻ ആ ബ്ലൂ കളറിൽ കാണുന്ന ഒരു സ്റ്റിക്കറാണ്. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വരുന്നത് ആറ് പീസ് വരുന്നുണ്ട് ഒരു സൈഡിൽ, അല്ല സോറി ടോട്ടൽ ആറ് പീസ്. ഒരു സൈഡിലേക്ക് മൂന്ന് പീസ് വീതമാണ് വരുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാനുള്ള വേറെ വർക്കാണ് അതിൻ്റെ ക്യാച്ച് കവറും ബൗളും നമുക്ക് ചെയ്യാനുണ്ട്, അതിൻ്റെ പിടുത്തങ്ങൾ. അതേപോലെ തന്നെ ബാക്കിലേക്ക് നല്ലൊരു ഡിഫ്യൂസറും നമ്മളിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കി. അതേപോലെ സ്പോയിലറിൻ്റെ ഫിറ്റിങ്സ് നമ്മുടെ കഴിഞ്ഞു. ക്രോമുകൾ ഇതേ ടൈലൈറ്റ് ക്രോം, അതേപോലെ തന്നെ യു ക്രോം അടിയിലെ നമ്പർ പ്ലേറ്റിൻ്റെ ഏറ്റവും അടിയിലെ ഡിക്കിയിലെ ഏറ്റവും അടിയിൽ വരുന്ന നീളത്തിലുള്ള ഒരു ക്രോം. ഇതൊക്കെ ശരിക്കും നല്ല ഷോ വരുന്ന ഐറ്റംസാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇതേ ബമ്പർ റിഫ്ലക്ടറിലെ എൽ ഇ ഡി അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാട്രിക്സ് ആണ്, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പുതിയ ബ്രസ്സൊക്കെ ഒഴിച്ച് ബാക്കി 20 എല്ലാ മാരുതി വണ്ടികൾക്കും ഈ സെയിം മോഡൽ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ അതേപോലെ തന്നെ നമ്മളിത് അതിൻ്റെ എന്താ പറയുക റെയിൻ ഗാർഡ് മറ്റേ ക്രോം മറ്റേ സ്റ്റിക്കറുകൾ ഫുള്ള് പൊളിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോർമത്തെയും നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ചസ് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും അതിമൊരു പാക്കിങ്ങിലൊന്നും കംപ്ലയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്റ്റിക്കർ മുട്ടിച്ച് വരുന്നത്. ഇത് ശരിക്കും നല്ലൊരു ഷോ വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. ശരിക്കും വണ്ടിക്ക് നല്ല ഷോ കണ്ട പൊളിച്ച് കളയുമ്പോൾ വേണ്ട, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് നമ്മൾ എല്ലാ വണ്ടികൾക്കും നമുക്ക് റെയിൻ ഗാർഡ് ഇതുപോലെ ക്രോമുള്ള റെയിൻ ഗാർഡ് വരുന്നുണ്ട്, എല്ലാ വണ്ടികൾക്കും വരുന്നുണ്ട്. അത് നമ്മൾ 3M ടേപ്പ് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ശരിക്കും എന്താ പറയുക നമ്മൾ ഒറ്റ നോട്ടത്തിൽ ആ ക്രോം കൂടി വരുമ്പോൾ വണ്ടിക്ക് നല്ല ലുക്കാണ്. പ്രത്യേകിച്ച് വലിയ വണ്ടികൾ ഇപ്പോൾ ഈ എർട്ടിഗ ഇപ്പോൾ തന്നെ ക്രിസ്റ്റ ഇതിനൊക്കെ ശരിക്കും നല്ല സ്റ്റൈലായിട്ട് വരുന്ന ഒരിതാണ്. നമ്മുടെ ഇതേ സീറ്റുകൾ കയറ്റി കഴിഞ്ഞു. അതുപോലെ നല്ലൊരു അടിപൊളി ആം റെസ്റ്റ് നമ്മളതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ സെൻറ്ററിൽ ആ രണ്ട് സീറ്റിൻ്റെയും സെൻറ്ററിൽ കാണുന്ന ഒരു ആം റെസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആം റെസ്റ്റ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ആംബിയൻസ് ലൈറ്റ്, അതിപ്പോൾ ആ സീറ്റിൻ്റെ അടിയിൽ ഒരു ലൈറ്റ് കിടക്കുന്നുണ്ട്. അത് ശരിക്കും സീറ്റിന് ഫ്രണ്ട്സിൻ്റെ അടിയിൽ നമ്മൾ ഒട്ടിച്ചു വയ്ക്കും. ആ വയറിങ് സ്ലീവ് ഇട്ട് കറക്റ്റായിട്ട് ബാക്കിലേക്ക് പോയിട്ട് ബാക്കിലത്തെ സീറ്റിൻ്റെ ഫിറ്റിങ്സും കഴിഞ്ഞു. അതുപോലെ സെൻറ്ററിലെ റോ സീറ്റ് സീറ്റിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഫ്രണ്ടിലെ റോ ഫ്രണ്ട് സീറ്റിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇതേ ആംബിയൻസ് ലൈറ്റിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. പിന്നെ എർട്ടിഗ എന്ന് എഴുതിയിട്ടുള്ള ഒരു ഡോർ സിൽ പ്ലേറ്റ്, അത് നമ്മൾ നാല് ഡോറിൻ്റെ അവിടെ ഈ ഡോർ സിൽ പ്ലേറ്റ് വരുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചവിട്ടുമ്പോഴൊന്നും സ്ക്രാച്ചസും വീഴില്ല. സാധാരണ ലൈറ്റ് ഇല്ലാത്ത മോഡലും വരുന്നുണ്ട് കേട്ടോ അതിൽ. അത് പ്ലെയിനായിട്ട് നമ്മുടെ SS സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പ്ലേറ്റും വരുന്നുണ്ട്. ഇപ്പം ഞാൻ അത് ടൈലൈറ്റിൻ്റെ ഒട്ടിച്ച് ജസ്റ്റ് ഒന്ന് അടുപ്പിച്ചൊന്ന് എടുക്കണമെന്നുള്ളൂ. അതിൻ്റെ ക്രോം ഒട്ടിച്ചിട്ടുള്ളത്, അത് വിൻഡോ ഗാർണിഷ് ലോവർ ഒട്ടിച്ചിട്ടുള്ളതും അതേപോലെ തന്നെ റെയിൻ ഗാർഡിൻ്റെയും ഒന്നും കൂടി ഒന്ന് കാണിക്കണമെന്ന് മാത്രം. നമുക്ക് ആ ഡോർ സിൽ പ്ലേറ്റ് ഞാൻ ഒന്നുകൂടി ഒന്ന് കാണിച്ചിരുന്നതാണ്. നമ്മുടെ ഡോർ സിൽ പ്ലേറ്റ് നമ്മൾ വരുന്ന ഗ്ലാസ് ടൈപ്പാണ്, എർട്ടിഗ എന്നെയും എഴുതിയിട്ടുണ്ടാവും. ഇതിൻ്റെ വയറിങ് നമ്മൾ ഡോർ സ്വിച്ച് എന്നാണ് കൊടുക്കുക. ഡോർ അടയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് കെടും. അത് നാല് ഡോറിൻ്റെ അവിടെ നമുക്ക് വരുന്നുണ്ട്. അത് ബ്ലൂ കളറിലാണ് വരുന്നത്. അതേപോലെ നമ്മുടെ ആംബിയൻസ് ലൈറ്റും ബ്ലൂ കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അത് ഫ്രണ്ടിലെ സീറ്റിൻ്റെ അടിഭാഗത്ത് ബാക്കിലേക്ക് കിട്ടാവുന്ന രീതിയിലും പിന്നെ ഫ്രണ്ടിലെ ഡാഷ്ബോർഡിൻ്റെ അടിയിലാണ് അതിൻ്റെ ഫിറ്റിങ്സ് വരുന്നത്. അപ്പോൾ നമ്മുടെ സീറ്റിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. അതേപോലെ തന്നെ ഫോഗ് ലാമ്പ് നമ്മൾ ഞാൻ നേരത്തെ കത്തിച്ച് കാണിച്ചു തന്നിരുന്നു. ഇനി നമുക്ക് സ്റ്റീരിയോൻ്റെ ഒന്ന് കാണാം. സ്റ്റീരിയോ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്, അതൊന്ന് വർക്ക് ചെയ്ച്ച് കാണാം. ആൻഡ്രോയിഡ് സിസ്റ്റമാണ്. നമുക്ക് പാട്ട് വെക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ കോപ്പിറൈറ്റ് ക്ലെയിം വരും, ഏത് പാട്ട് വെച്ചാലും തലവേദനയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വീഡിയോയിലത്തെ സൗണ്ട് നമുക്ക് കേൾക്കാം. അപ്പോൾ വീഡിയോ കാണാനായാൽ പോലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റീരിയോ ആണ്. 9 ഇഞ്ച് കാരണമുണ്ട്, നല്ല അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. അതേപോലെ നമുക്ക് അതിൻ്റെ റിവേഴ്സ് ഒന്നിട്ടൊന്ന് ഇട്ട് കാണും ചെയ്യാം. റിവേഴ്സ് ആയാലും നമുക്ക് നല്ല വൈഡായിട്ട് കാണാൻ പറ്റും, വലിയ സ്ക്രീനായതുകൊണ്ട്. കണ്ടോ, അത് മാത്രമല്ല നമ്മുടെ ക്യാമറയും നല്ല ക്യാമറ നമ്മൾ വെച്ചിരിക്കുന്നത്, നല്ല ക്ലാരിറ്റി ഉണ്ട്. അതേപോലെ ഫിലിം കാണാനും ഇപ്പോൾ നമ്മൾ ഏത് നമുക്കിപ്പോൾ ഫോണിൻ്റെ ഇതിൽ തന്നെ നമുക്ക് യൂട്യൂബിലോ ഗൂഗിളിൽ ഇങ്ങനെ ഏത് വേണം സെർച്ച് ചെയ്യാം. ഹോട്ട്സ്പോട്ട് വഴിക്ക് നമ്മൾ അതിന് ഡാറ്റ കൊടുക്കണം എന്ന് മാത്രമുള്ളൂ. അപ്പോൾ നമ്മുടെ സ്റ്റീരിയോയുടെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത എന്തൊക്കെയാന്ന് നോക്കാം. ഒരു നല്ലൊരു ആം റെസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആം റെസ്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആം റെസ്റ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. സെൻറ്ററിൽ രണ്ട് സീറ്റിൻ്റെയും സെൻറ്ററിൽ കാണുന്ന അത് നമ്മൾ സെപ്പറേറ്റ് വെച്ചിട്ടുള്ള ഒരു ആം റെസ്റ്റാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണാം. ഒരു ചെറിയൊരു കൺസോൾ ബോക്സ് ഉണ്ട്, അത് മാത്രം അതിൻ്റെ മോണിറ്റർ ഫ്രണ്ടിലേക്ക് ബാക്കിലേക്ക് സ്ലൈഡ് ചെയ്യാനും പറ്റും. ഇനി നമുക്ക് ഇതിൽ ചെയ്യാനുള്ള വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാച്ച് കവറും ബൗളും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ബാക്കിൽ അതിൻ്റെ അടിയിൽ ഒരു ഡിഫ്യൂസർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഫിറ്റിങ്സും ഉണ്ട്. ഇതിപ്പോൾ ക്യാമറ നമ്മൾ ഈ ബമ്പറിൽ ഹോൾ ചെയ്തിട്ടാണ് ആ ക്യാമറ നമ്മൾ അതിൽ വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാമറ നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പം ഞാൻ തൊട്ട് കാണിച്ച ഭാഗത്ത് ഒരു കോമ് വരുന്നുണ്ട്, പക്ഷെ നമ്മുടെ ഇതിൽ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അത് നമ്മൾ ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ സ്പോയിലർ ഫിറ്റ് ചെയ്തു, വിൻഡോ ഗാർണിഷ് ലോവർ ഫിറ്റ് ചെയ്തു. നമ്മുടെ വണ്ടിയിൽ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താക്കോൽ എടുത്തില്ല നമ്മൾ, ഈ രണ്ടായിട്ടും കൂടി ഇതിൻ്റെ ക്യാച്ചോറും ബൗളാണ്. ഇപ്പോൾ ഈ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞ ഒരു പൂവാണ് ശരിക്കും. അവർ പിറ്റേഴ്സും വന്നിട്ടുണ്ട്, ഇപ്പോൾ വണ്ടി പോയി, ഇതേ പിറ്റേഴ്സും നാളെ പിറ്റേഴ്സും വണ്ടി വന്നേക്കാണ്. ഇന്നാണ് നമ്മൾ ഇതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ, അന്നത്തെ ദിവസം ഫിറ്റിങ് നടന്നില്ല. നമുക്ക് ഈ അവർ വിചാരിച്ച പോലത്തെ ഇതുപോലത്തെ ഒരു ഡിഫ്യൂസർ ഉണ്ടായിരുന്നില്ല. ആ ഡിഫ്യൂസർ നമുക്ക് പിറ്റേ ദിവസമാണ് നമ്മൾ വരുത്തിയത്. വീണ്ടും പിറ്റേ ദിവസം വണ്ടി വരെ ചെയ്തത്. അപ്പോഴാണ് നമ്മൾ ക്യാച്ച് ഓവറും ബൗളും അതിൽ ഫിറ്റ് ചെയ്തത്. അപ്പോൾ നമ്മളതിൻ്റെ ഡിഫ്യൂസർ ഫിറ്റ് ചെയ്തു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിഫ്യൂസറാണ്, ശരിക്കും ചേർന്ന് നിൽക്കുന്നതാണ് കേട്ടോ, ബമ്പറിനോട് ചേർന്ന് നിൽക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിഫ്യൂസർ ഫിറ്റ് ചെയ്തു. നല്ല ഒരുവിധം വണ്ടികൾക്കൊക്കെ ഡിഫ്യൂസർ വരുന്നുണ്ട്, പുതിയ മോഡൽ വണ്ടികൾക്കൊക്കെ ഡിഫ്യൂസർ അവൈലബിൾ ആണ്. ഒരു വണ്ടിയുടെ ഡിഫ്യൂസർ വേറെ വണ്ടിക്ക് ഫിറ്റ് ചെയ്യാനും പറ്റില്ല, അതിൻ്റെ മോൾഡിങ് മാറ്റം ഉണ്ടാവും. ഇനി നമുക്ക് ക്യാച്ച് ഓവറും ബൗളും കൂടി അതിൽ ഫിറ്റ് ചെയ്യാനുണ്ട്. അതിൻ്റെ ഫിറ്റിങ്സിനും കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. അതുപോലെ വീഡിയോ കുറച്ച് ഞാൻ ചെറുതാക്കി, എന്നാലും ഒരു 19 മിനിറ്റോളം ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇനി നമുക്ക് കഴിയാൻ പോവാണ് ക്യാച്ച് കവറിൻ്റെ ഇതും കൂടി ജസ്റ്റ് ഒന്ന് കാണാം. അത് ക്യാച്ച് കവർ നമ്മൾ ചെയ്യുന്നത് ക്യാച്ച് കവറിന് നമ്മൾ ചെയ്യുന്നത് അതുപോലെ ഒരു ബൗളും നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് നമുക്ക് കാണാം. അതിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ ഫുള്ള് ഫിറ്റിങ്സ് കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വർക്കായിരുന്നു നമ്മുടെ ഈ വണ്ടിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുൻപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി എർട്ടിഗയുടെ ഫുൾ വർക്കിൻ്റെ വീഡിയോ ഒന്നോ രണ്ടെണ്ണം വേറെ ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു മാസം മുമ്പ് വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, പ്രത്യേകിച്ച് വണ്ടികളുടെ മാത്രം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും പുതിയ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അവർക്കൊക്കെ നമ്മുടെ ലിങ്ക് അയച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വണ്ടികളുടെ നമുക്ക് 1600 വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി ഇതടക്കം ഷോർട്സ് അടക്കമുണ്ട്. അപ്പോൾ എല്ലാവരും കാണാം. ഓക്കെ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ.